മൂന്ന് കാര്യങ്ങൾ ഞാൻ ചോദിച്ചു. മുഖ്യമന്ത്രി പോയത് ഔദ്യോഗിക യാത്രയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. ഔദ്യോഗിക യാത്രയുടെ ഭാഗമായിട്ട് പോയി ഒപ്പിട്ടിട്ടുള്ള ഔദ്യോഗിക കരാർ ഏതാണെന്ന് വ്യക്തമാക്കുക. ഏതെങ്കിലും റിക്രൂട്ടിംഗ് ഏജൻസിയുമായിട്ട് നോർക്ക ഒപ്പിടുന്ന കരാറല്ല. റിക്രൂട്ടിംഗ് ഏജൻസിമാർക്ക് കേരളത്തിലേക്ക് വിളിച്ചു വരുത്താം. സർക്കാരിൻ്റെ ചെലവ് നാട്ടുകാരുടെ ചെലവിൽ പോകേണ്ട കാര്യമില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ദുബായ് യാത്ര മുൻകൂട്ടി എന്തുകൊണ്ട് വിദേശകാര്യ മന്ത്രാലയത്തെ അറിയിച്ചില്ല? ദുബായിൽ മുഖ്യമന്ത്രിയുടെ പരിപാടി എന്താണ്? മൂന്ന്, മുഖ്യമന്ത്രിയുടെ ചെലവ് മുഖ്യമന്ത്രി പറഞ്ഞത് സർക്കാർ ചെലവിലല്ല എന്നാണ്. അപ്പോൾ ആരാണ് വഹിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളുടെ ചെലവ് ആരാണ് വഹിക്കുന്നത്? ഈ ചോദ്യങ്ങൾ CPM സംസ്ഥാന സെക്രട്ടറിക്ക് അത് നിലവാരമില്ലാത്തതാണെന്ന് തോന്നുകയാണെങ്കിൽ അതിൻ്റെ കാരണം CPM സംസ്ഥാന സെക്രട്ടറിയുടെ പിണറായി ഭക്തി കൊണ്ടാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ നിലവാരമില്ലാത്തതായിട്ട് തോന്നുന്നത്. നരേന്ദ്രമോദി സർക്കാർ ഭരണാധികാരികൾ ജനങ്ങളോട് മറുപടി പറയേണ്ടവരാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. ജനങ്ങളാണ് അധികാരികൾ. ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക്, ആ ചോദ്യങ്ങളാണ് ഞാൻ ഉന്നയിച്ചത്, ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതിന് CPM സംസ്ഥാന സെക്രട്ടറി നിലവാരമില്ലാത്തതാണെന്ന് വ്യാഖ്യാനിച്ചതുകൊണ്ട് ജനങ്ങളുടെ ചോദ്യമില്ലാതാകില്ല. ആ ചോദ്യത്തിന് ജനങ്ങൾ മറുപടി പ്രതീക്ഷിക്കും. ആ സ്വകാര്യയാത്രക്ക് അടക്കം അനുമതി വേണം. എല്ലാ, അതായത് MP തൊട്ടുള്ള മുഴുവൻ ആൾക്കാരും. ഇപ്പം സ്വകാര്യയാത്രക്ക് അനുമതി ഇല്ലെങ്കിൽ അവസാന നിമിഷത്തിൽ ഒരു കത്തയച്ച എന്തിനാ? അനുമതിക്ക് അപേക്ഷിക്കുന്നു. എന്തുകൊണ്ട് മുൻകൂട്ടി ചോദിച്ചില്ല? അവസാന നിമിഷം എന്ത് അടിയന്തര സാഹചര്യം എന്തുണ്ടായി ദുബായ് യാത്രക്ക് വേണ്ടിയിട്ട്? അതെ, അത് അന്വേഷിക്കാം. അല്ല, ഞാനത് എന്താ കാര്യം എന്നുള്ള അന്വേഷിക്കാന്ന് പറഞ്ഞു. ഞാൻ അന്വേഷിക്കാന്നല്ല, അത് അന്വേഷിക്കാം. അന്വേഷിച്ചിട്ട് പറയാം. ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. മുഖ്യമന്ത്രിയുടെ അനുമതി ഞാനല്ല കൊടുക്കുന്നത്. മുഖ്യമന്ത്രി കൊടുക്കേണ്ട ഉത്തരവാദപ്പെട്ട ആളുകൾ കൊടുത്തോ ഇല്ലയോ എന്നുള്ള കാര്യം ഞാൻ അന്വേഷിച്ചിട്ട് പറയാം. ഒരു ദുരൂഹത നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, എനിക്കും തോന്നുന്നുണ്ട്. അല്ല, എന്തുകൊണ്ടാണ് അതിനല്ല ദുരൂഹത എന്ന് പറയുന്നത്? എന്തുകൊണ്ട് ഇങ്ങനെ യാത്ര നടത്തുന്നു എന്നുള്ള ഒരു ദുരൂഹത നിങ്ങളുടെ മനസ്സിൽ വരുന്നത് ജനങ്ങളുടെ മനസ്സിലുള്ള ദുരൂഹതയാണ്, നിങ്ങളുടെ വ്യക്തിപരമായിട്ടല്ല. മാതൃഭൂമിയുടെ അരുണിന്റെ ദുരൂഹത തോന്നുന്നു എന്നല്ല ഞാൻ പറഞ്ഞത്. അല്ല, തോന്നില്ല. ഓ, എന്തുകൊണ്ട് ഇങ്ങനെ നടത്തുന്നു എന്നുള്ള ചോദ്യം തന്നെ വരുന്നത് ജനങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ദുരൂഹത ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ. അവരുടെ മനസ്സിൽ ഈ ചോദ്യം ഉയരുന്നതാണല്ലോ. മാധ്യമങ്ങൾ ഉയർത്തുന്ന ചോദ്യങ്ങൾ ഒരിക്കലും ജനങ്ങളുടെ ചോദ്യങ്ങളാണെങ്കിൽ അത് വളരെ ന്യായമായിട്ടുള്ള ചോദ്യമാണ്. ആ ജനങ്ങളുടെ ചോദ്യം നിങ്ങൾ ഉയർത്തുന്നത്, അതേ ചോദ്യമാണ് ഞാനും ഉയർത്തുന്നത്. അത് നമുക്ക് ആലോചിക്കാം, ആയിട്ടില്ല. അതാ ഞാൻ അതുകൊണ്ട് ആദ്യം പറഞ്ഞത്, ജനങ്ങളുടെ അറിവിലേക്കായിട്ട് മുഖ്യമന്ത്രി ഇത് ഔദ്യോഗിക യാത്രയാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമാകാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒപ്പിട്ടിട്ടുള്ള ധാരണാപത്രങ്ങൾ, അദ്ദേഹം ഒപ്പിട്ടിട്ടുള്ള കരാറുകൾ, അദ്ദേഹം നടത്തിയിട്ടുള്ള ഔദ്യോഗിക കൂടിക്കാഴ്ചകൾ, ഈ കാര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞാൽ അത് ഔദ്യോഗികമായിട്ട് ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടതാണോ ഇല്ലയോ എന്ന് ജനങ്ങൾക്ക് തന്നെ വിലയിരുത്താൻ പറ്റും. കാരണം ആത്യന്തികമായിട്ട് ജനങ്ങളാണ് അധികാരികൾ ജനാധിപത്യത്തിൽ. അതുതന്നെയാണ് പറയുന്നത്. അത് അതെന്താ അദ്ദേഹം കണ്ടത് എന്നുള്ളതൊന്ന് വിശദീകരിക്കണം. കൊച്ചുമകനെയും മകളെയും കൂട്ടിയിട്ട് പഠിക്കാൻ വേണ്ടി പോയതാണോ? കൊച്ചുമകനും കൂടി പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്, കാരണം അടുത്ത രണ്ട് തലമുറ ഭരിക്കാൻ പോകുന്നത് ആൾക്കാർ ഈ മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചിരിക്കുകയാണോ? രണ്ട് തലമുറ ഭരിക്കാൻ പോകുന്ന, കേരളം ഭരിക്കാൻ പോകുന്ന അടുത്ത രണ്ട് തലമുറയിലെ ആളുകളെ കണ്ടെത്തിയിരിക്കുകയാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതിനാണ് ഞാൻ ചോദിക്കുന്നത്. മുഖ്യമന്ത്രി ഇതിൻ്റെ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രചരണം രാഷ്ട്രീയ ആരോപണമാണെന്നുള്ളത് മുഖ്യമന്ത്രിക്ക് തുറന്നു കാണിക്കാം. ഔദ്യോഗികമായിട്ടുള്ള യാത്രയെക്കുറിച്ചാണ് ഞാനിത് പറയുന്നതെങ്കിൽ ഇതേ കാര്യം. ഞാനിപ്പോൾ ഒമാനിലും US പോയി. എനിക്ക് എൻ്റെ കയ്യിൽ കൃത്യമായിട്ടുള്ള ഒരു വിവരങ്ങളുണ്ട്. ഞാൻ ആ സ്ഥലങ്ങളിൽ ഓരോ മണിക്കൂറിലും എന്ത് ചെയ്തു? ആ, അത് അദ്ദേഹത്തിൻ്റെ ചുമതലയാണ്.
അദ്ദേഹം മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് നടത്തുന്ന ഓരോ പണവും ചെലവാക്കുന്നതിന് ഓരോ രൂപയും ചെലവാക്കുന്നതിന് ജനങ്ങളോട് ഉത്തരവാദിത്തമുണ്ട്. ജനങ്ങളോട് മറുപടി പറയണം. ഞാൻ പ്രോഗ്രസ് കാർഡൊന്നും പുറത്തിറക്കിയിട്ടില്ല. ഞാൻ എൻ്റെ യാത്രയുടെ ഞാൻ എൻ്റെ യാത്രയിൽ, കാരണം ആൾക്കാർ യാത്ര ചെയ്യുമ്പോൾ ധാരാളം സംശയങ്ങൾ ഉയരുമ്പോൾ ഞാനൊരു യാത്ര ചെയ്തു, ഞാൻ എന്ത് ചെയ്തു എന്നുള്ളത് ജനങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പ്രതിഷ്ഠപ്പെടും. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹം പോയത് ഇതിനു വേണ്ടിയാണെങ്കിൽ ഔദ്യോഗികമാണെങ്കിൽ അതും കൂടി അദ്ദേഹം പറയണം, പുറത്ത് പറയണം. അല്ല, അദ്ദേഹം വിശദീകരിക്കണം ജനങ്ങളോട് എന്ത് ധാരണാപത്രം ഒപ്പിട്ടു, ഏത് ഔദ്യോഗിക കൂടിക്കാഴ്ച നടത്തി, ഏത് കരാറുകളിൽ ഒപ്പിട്ടു എന്നുള്ളത്. ഈ ചോദ്യങ്ങൾ ഉയർന്ന പശ്ചാത്തലം